ओम नमो भगवते वासुदेवाय सर्वत्र गोविंद नाम संकीर्तनम गोविंद हरि गोविंद श्रीमन महाभागवतम एकादश स्कंध अथ द्वितीयोध्याय श्लोकम 8 अहम किल पुरानंदम प्रजार्थो भुवि मुक्तिदम अभूजयम न मोक्षाय मोहिदो देवमायया अहम किल पुरानंदम प्रजार्थो भुवि मुक्तिदम अभूजयम न मोक्षाय मोहिदो देवमायया अहम किल पुरानंदम प्रजार्थो भुवि मुक्तिदम अभूजयम न मोक्षाय मोहिदो देवमायया अहम पुरा ഞാൻ പൂർവജന്മത്തിൽ ദേവമായ മോഹിത ഭുവി പ്രജാർത്ഥ മുക്തിദം അനന്തം അപൂജയം കില മോക്ഷായ ന അഹം പുരാ ഞാൻ പൂർവജന്മത്തിൽ ദേവമായ ഭഗവാന്റെ മായാവൈഭവത്താൽ മോഹിത മോഹിതനായിട്ട് ഭുവി ഈ ഭൂമിയിൽ പ്രജാർത്ഥ പുത്രലാഭത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മുക്തിദം മുക്തിദാതാവും അനന്തം അവിരിച്ഛിന്ന മൂർത്തിയുമായ ആ ശ്രീഹരിയെ അപൂജയൻ കില ആരാധിച്ചിരുന്നുവത്രേ മോക്ഷായ ന മോക്ഷത്തിനു വേണ്ടി ആയിരുന്നില്ല അത് ഇവിടെ വസുദേവര് നാരദ മഹർഷിയോട് പറയുകയാണ് ഭഗവാനെ കഴിഞ്ഞ ജന്മത്തിൽ പൂർവജന്മങ്ങളിൽ ഞാൻ ഭഗവാനെ തപസ് ചെയ്തിരുന്നു പക്ഷേ അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഭൂമിയിൽ പുത്രലാഭത്തെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ ഒരു തപസ് ചെയ്തത് എന്നാൽ ഭഗവാൻ എങ്ങനെയുള്ള ആളാണ് മുക്തിദം അനന്തം മുക്തിദാതാവും അപരിച്ഛിന്നനുമാണ് ആയിട്ടുള്ള മൂർത്തിയായിട്ടുള്ള ആ ശ്രീഹരിയെ ഞാൻ ആരാധിച്ചിരുന്നു പക്ഷേ ആ സമയത്ത് ഞാൻ മോക്ഷായ മോക്ഷത്തിന് വേണ്ടിയിട്ടല്ല ഞാനത് ആ തപസ് ചെയ്തത് ഇത് വസുദേവരോട് ഭഗവാന്റെ അവതാര സമയത്ത് ചതുർഭുജധാരിയായ മഹാവിഷ്ണു അവതരിച്ച് വസുദേവരോടും ദേവകീ ദേവിയോടും ഈ കാര്യം പറയുന്നുണ്ട് അത് ഓർമ്മിച്ചുകൊണ്ട് വസുദേവർ പറയുകയാണ് ഞാൻ പണ്ട് തപസ് ചെയ്തിരുന്നു പക്ഷേ അത് മോക്ഷത്തിനായിട്ടല്ല മറിച്ച് ഭഗവാൻ എനിക്ക് പുത്രനായി ജനിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരുന്നു എന്ന് പറയുകയാണ് വസുദേവർ അഹം കില പുരാനന്ദം പ്രജാർത്ഥോ ഭുവി മുക്തിദം പ്രജാർത്ഥോ പ്രജയ്ക്ക് വേണ്ടി പുത്രലാഭത്തിന് വേണ്ടിയത് അപൂജയം ന മോക്ഷായ ഞാൻ പൂജിച്ചെങ്കിലും അത് മോക്ഷത്തിന് വേണ്ടി ആയിരുന്നില്ല മോഹിതോ ദേവമായ അത് ഭഗവാന്റെ മായ തന്നെയാണ് അതിന് കാരണം എന്ന് വസുദേവർ പറയുകയാണ് സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഓം നമോ ഭഗവതേ വാസുദേവായ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീമൻ മഹാഭാഗവതം ഏകാദശ സ്കന്ധ അഥ ദ്വിതീയോധ്യായ ശ്രീശുക ഉവാച ഗോവിന്ദഭുജഗുപ്തായാം ദ്വാരവത്യാം ഗുരുദ്വഹ ആവാസീത് നാരദോ ഭീഷ്ണം കൃഷ്ണോപാസനലാലസഹ കോനു രാജനേന്ദ്രിയവാൻ മുകുന്ദചരണാംബുജം ന ഭജേത് സർവതോ മൃത്യു ഉപാസ്യമരോത്തമൈഹി തമേകദാതു ദേവർഷിം വസുദേവോ ഗൃഹാഗതം അർച്ചിതം സുഖമാസീനം അഭിവാദ്യേതമബ്രവീത് വസുദേവ ഉവാച ഭഗവൻ ഭവതോ യാത്ര സ്വസ്തിയേ സർവദേഹിനാം ത്രിപുണാനാം യഥാ പിത്രോ രുത്രമശ്ലോകവർണനാം ഭൂതാനാം ദേവചരിതം ദുഃഖായ ച സുഖായ ച സുഖയൈവ ഹി സാധൂനാം ത്വാദൃശാം അച്യുതാത്മനാം ഭജന്തി യഥാ ദേവാൻ ദേവാ അഭി തഥൈവ താൻ ചായൈവ കർമ്മസ ജീവാഹ സാധവോ ദീന വത്സലാം ബ്രഹ്മാസ്തഥാ വിപൃച്ഛാമോ ധർമാൻ ഭാഗവതാൻ സ്തവ യാൻ ശ്രുത്വാ ശ്രദ്ധയാമർത്ഥ്യോ മുച്ചതേ സർവതോ ഭയാത് അഹം കില പുരാനന്ദം പ്രജാർത്ഥോ ഭുവി മുക്തിദം അപൂജയം ന മോക്ഷായ മോഹിതോ ദേവമായയാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദം